നടൻ ബാബുരാജ് അറസ്റ്റിൽ വഞ്ചനാ കേസിലാണ് അടിമാലി പോലീസ് ബാബുരാജിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ബാബുരാജ് സ്റ്റേഷനിൽ ഹാജരാവുകയായിരുന്നു. റവന്യൂ നടപടി നേരിടുന്ന കല്ലാറിലെ റിസോർട്ട് പാട്ടത്തിന് നൽകി പണം തട്ടിയെന്നാണ് ബാബുരാജിനെതിരെയുള്ള കേസ്. ജെയിൻ എസ് രാജു ഉണ്ട് വിവരങ്ങളുമായി. ജെയിൻ, ഇപ്പോൾ എന്തൊക്കെ നടപടികളാണ് നടക്കുന്നത് കേസുമായി ബന്ധപ്പെട്ട്? ആര്യ, ബാബുരാജിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ്. അതിനുശേഷം ഇദ്ദേഹത്തെ മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കി. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇനി ഇദ്ദേഹത്തെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുക എന്നുള്ളതാണ്. ഈ കേസിൽ ബാബുരാജിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം ഇദ്ദേഹത്തെ ജാമ്യത്തിൽ വിടും. കല്ലാറിൽ ഇദ്ദേഹത്തിനൊരു റിസോർട്ടുണ്ട്, വൈറ്റി മിസ്റ്റ് എന്നാണ് ഈ റിസോർട്ടിന്റെ പേര്. ഈ റിസോർട്ട് റവന്യൂ റിക്കവറി നടപടികൾ നേരിടുന്ന, അല്ലെങ്കിൽ അത്തരം നടപടികൾ നേരിടുന്ന ഒരു റിസോർട്ടാണ്. ഈ റിസോർട്ട് കോതമംഗലം സ്വദേശിയായിട്ടുള്ള അരുൺ എന്നയാൾക്ക് പാട്ടത്തിന് നൽകിയിരുന്നു. 40 ലക്ഷം രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം കൈപ്പറ്റിയത്. എന്നാൽ ലോക്ക്ഡൌൺ തുടങ്ങിയതിനെ തുടർന്ന് ആദ്യഘട്ടത്തിൽ ഇത് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സർട്ടിഫിക്കറ്റുകളെല്ലാം സംഘടിപ്പിക്കുന്നതിനായി സമീപിച്ചപ്പോഴാണ് ഇതിന് റിക്കവറി നടപടികൾ നേരിടുന്നതാണ് എന്ന് ഈ പാട്ടക്കാരൻ മനസ്സിലാക്കുന്നത്. ഇതിനെ തുടർന്ന് ഇയാൾ പണം തിരികെ ആവശ്യപ്പെട്ടെങ്കിലും അത് നൽകിയില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട കേസുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടാണ് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അടിമാലി പോലീസ് FIR രജിസ്റ്റർ ചെയ്തത്. ഈ FIR ൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബാബുരാജ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ കേസിൽ ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ് പൂർത്തിയാകാനുള്ളത്.